നമസ്കാരം റാഫ്തോ ക്രിക്കറ്റിലേക്ക് എവർക്കും സ്വാഗതം. ഐ പി എല്ലിൻ്റെ ഫൈനൽ മത്സരം കഴിഞ്ഞിട്ട് രണ്ട് ദിവസമായെങ്കിലും അതിൻ്റെ അവസാന നിമിഷങ്ങൾ ഇപ്പോഴും പലരുടെ മനസ്സിലുമുണ്ടാകും. അവസാന രണ്ട് പന്തുകൾ അവശേഷിക്കെ സി എസ് കെക്ക് വിജയിക്കാൻ വേണ്ടത് 10 റൺസായിരുന്നു. പലരും ആഘോഷം തുടങ്ങിയിരുന്നു. ഇങ്ങനെയുള്ള ആക്ഷനുകളും പിന്നെ ചിരിയും ആഘോഷവും ഒക്കെ നമ്മൾ കണ്ടു, പല കോണുകളിൽ നിന്ന് കണ്ടു. അങ്ങനെ ആഘോഷത്തിമിർപ്പിലേക്ക് പോയ ജി ടി എ അക്ഷരാർത്ഥത്തിൽ സ്തബ്ധരാക്കിക്കൊണ്ട് ജഡേജ സിക്സറും ബൗണ്ടറിയും അടുത്തടുത്ത പന്തുകളിൽ നേടിക്കൊണ്ട്, സിക്സറും ഫോറും നേടിക്കൊണ്ട് ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോയി. ആ ബാറ്റ് ചെന്നൈയെ വിജയത്തിലേക്ക് എത്തിച്ച ആ ബാറ്റ് അദ്ദേഹം ഒരാൾക്ക് ഗിഫ്റ്റായിട്ട് അങ്ങ് കൊടുത്തിരിക്കുന്നു. ആർക്കാണ് ആ ഗിഫ്റ്റ് കിട്ടിയത്? ആരാണ് ആ ഭാഗ്യവാൻ? ഒരു ബ്ലെസ്സിങ് പോലെ തനിക്കത് ലഭിച്ചിരിക്കുന്നു എന്ന് തുറന്നു പറഞ്ഞത് അത് കിട്ടിയ ആൾ തന്നെയാണ്. മറ്റാരുമല്ല അത് പറഞ്ഞ് അതിപ്പം ലഭിച്ചിരിക്കുന്ന അജയ് മണ്ഡലിനാണ്, സി എസ് കെയുടെ താരമാണ് അദ്ദേഹം. അദ്ദേഹം എന്തായാലും ഇൻസ്റ്റാഗ്രാമിൽ ഇതിനെക്കുറിച്ച് കുറിപ്പിട്ടിട്ടുണ്ട്. ആ ബാറ്റ് അദ്ദേഹം വെച്ചുകൊണ്ട് അദ്ദേഹം കുറിക്കുന്നത് എങ്ങനെയാണ് നിങ്ങളെല്ലാവരും ഓർക്കുന്നുണ്ടാവും. അദ്ദേഹം അവസാന രണ്ട് പന്തുകളിൽ 10 റൺസ് എടുത്ത് ഫൈനൽ മത്സരത്തിൽ ടീമിനെ വിജയിപ്പിച്ചത് സർ ജഡേജയുടെ ആ ബാറ്റ് മത്സരശേഷം എനിക്ക് നൽകിയുണ്ടായി ഒരു അനുഗ്രഹം പോലെയാണ് ഞാനതിനെ കാണുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം കുറിപ്പിടുന്നു. ഒപ്പം ബിഗ് താങ്ക്സ് ടു ചെന്നൈ ഐ പി എൽ ഗിവിംഗ് മീ ഓപ്പർച്യൂണിറ്റി ടു ഷെയർ ഡ്രസ്സിംഗ് റൂം വിത്ത് ജഡുബായി എന്നുകൂടി അജയ് മണ്ഡലി ഇപ്പോൾ പറയുന്നുണ്ട്. ജഡേജയ്ക്കൊപ്പം ഡ്രസ്സിംഗ് റൂം പങ്കിടാൻ അവസരം നൽകിയതിന് അദ്ദേഹം സി എസ് കെയോട് നന്ദി പറയുകയാണ്. അജയ് മണ്ഡൽ നമുക്കറിയാം, അദ്ദേഹം 27-കാരനായിട്ടുള്ള ഛത്തീസ്ഗഡ് പ്ലെയറാണ്. എന്തായാലും ഡ്രസ്സിംഗ് റൂമിൽ വമ്പന്മാരോടൊപ്പം അദ്ദേഹത്തിന് സമയം ചിലവഴിക്കാൻ കഴിഞ്ഞു എന്ന് മാത്രമല്ല സർ ജഡേജ എന്ന് അദ്ദേഹത്തിന് സർ പദവി കിട്ടിയതുകൊണ്ട് പറയുന്നില്ല, നമുക്കറിയാം. ഏതായാലും ഒട്ടും ബഹുമാനക്കുറവോടുകൂടി പറയുകയല്ല, കളിയാക്കി പറയുകയാണെന്ന് കരുതണ്ട. അങ്ങനെ തന്നെയാണ് ഇപ്പം അജയ് മണ്ഡലം കുറിച്ചിരിക്കുന്നത്. ജഡേജയോടൊപ്പം അദ്ദേഹത്തിന് സമയം ചിലവഴിക്കാൻ കഴിഞ്ഞു. അദ്ദേഹത്തിൽ നിന്ന് ആ ഒരു പ്രീഷ്യസ് ഗിഫ്റ്റ് ലഭിക്കാനുള്ള ഭാഗ്യവും ഉണ്ടായിരിക്കുന്നു. ഒരു ദിവസം എനിക്കൊന്നും ക്രിക്കറ്റ് ലോകത്ത് കുടുംബ വിശേഷങ്ങൾ ബൈ റാഫ്റ്റോക്സ് കൊണ്ടുപോകാം.